Assalamualaikum. Hi, my dear butterflies. How are you all? It's me, your Farida ma'am, your English teacher. So welcome back to my English class. Today also we can start the class with dua for knowledge. Rabbi asir, wa la tu'assir, wa tammim bil khair, wa bika nasta'inu, ya fattahu, Rabbi zidni ilma. Rabbi zidni ilma. Rabbi zidni ilma. Okay. We have finished Lesson 10 poem, and now we have to go for vocabulary junction. So all of you please take your textbook, open page number 100. Ellarum textbook edute, textbook eduthittu page number 100 eduthollu. Namukku nokkam appo vocabulary il inda nammal padikkan povunne ennu indoru pudhiya term thanne ningal aadiyayittu irikkum ningal aa term kelka appo aa term endanna nokkam. Analogy. Okay, analogy. Analogy. Andrology, na? Analogy. Analogy is a comparison between two things to show a relationship for the purpose of explanation or clarification. An analogy also shows an apparent similarity between the two things that are being compared. Appo endha parayna analogy. What do you mean by analogy? Analogy nu parna kaniyale it's a comparison. Adoru comparison aanu. Comparison between two things. Namukare eppozhum nammal oru karyathinu ottikku eduthu namukku compare cheyan pattilla. Adinte kooda vera endengilum kooda undengil mathrame namukku comparing nadakkullu. Taradamyam alle. Appo avalu ninnekkal padikkunna kuttiyaanu ennu parayan karyam endha? Vera kutti kooda ulladhu kondaanu. Aa kutti kooda ulladhu kondaanu നമ്മൾ പറയുന്നത് ആരുമില്ല എന്നുണ്ടെങ്കിൽ ആരുമില്ല ഒരു ക്ലാസ്സിൽ ഒരു കുട്ടിയേ ഉള്ളൂ എങ്കിൽ ആ കുട്ടിയാണ് ബെസ്റ്റ് ഈ കുട്ടിയെ കാട്ടിലും പഠിക്കുന്നു എന്ന് പറയാൻ അവിടെ വേറൊരു കുട്ടിയുണ്ടോ ഇല്ല സോ കമ്പാരിസൺ എപ്പോഴും സംഭവിക്കുന്നത് എപ്പോഴാണ് ഒന്നിൽ കൂടുതൽ പേരുള്ളപ്പോഴാണ് അപ്പോൾ ഹിയർ വാട്ട് ദേ ആർ സെയിങ് അനലോജി ഇസ് എ കമ്പാരിസൺ ബിറ്റ്വീൻ ടു തിങ്സ് ടു ഷോ എ റിലേഷൻഷിപ്പ് ഫോർ ദ പർപ്പസ് ഓഫ് എക്സ്പ്ലനേഷൻ ഓർ ക്ലാരിഫിക്കേഷൻ എക്സ്പ്ലനേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടോ രണ്ട് കാര്യങ്ങളെ കമ്പയർ ചെയ്യുന്നതിനാണ് എന്ത് പറയുന്നത് അനലോജി അനലോജി ഇസ് എ കമ്പാരിസൺ ബിറ്റ്വീൻ ടു തിങ്സ് ടു ഷോ എ റിലേഷൻഷിപ്പ് രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കാണിക്കാൻ രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കാണിക്കാൻ ടു ഷോ ദ റിലേഷൻഷിപ്പ് പിന്നെയോ ഫോർ ദ പേർപ്പസ് ഓഫ് എന്തിനാണ് റിലേഷൻഷിപ്പ് കാണിക്കുന്നത് ഫോർ ദ പേർപ്പസ് ഓഫ് എക്സ്പ്ലനേഷൻ ഓർ ക്ലാരിഫിക്കേഷൻ എക്സ്പ്ലനേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടോ An analogy also shows an apparent similarity between the two things that are being compared. Okay. So an analogy also shows an apparent similarity between the two things that are being compared. Analogy pinne endum kaanikkunna parnathu oru similarity kaanikkum between the two things rendu kaaryangal thammilulla oru similarity. Aa idu adu aayittu ingane connected aanu ennalladum koodi kaanikkum. Alle appo aadi endha parnne rendu കാര്യങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കും അതിനെ കുറിച്ച് കൂടുതൽ എക്സ്പ്ലനേഷനും ക്ലാരിഫിക്കേഷനും തരാൻ വേണ്ടി കാണിക്കും അതുപോലെ തന്നെ വേറെന്തെന്നാണ് ആ വേറെന്തെന്നാണ് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ സിമിലാരിറ്റി ബിറ്റ്വീൻ ദ ടു തിങ്സ് ദറ്റ് ആർ ബീങ് കമ്പയർഡ് രണ്ട് കാര്യങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അതിന് തമ്മിലുള്ള സാമ്യതകൾ സിമിലാരിറ്റീസ് രണ്ടും സെയിം സെയിം ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതും കൂടി അത് പറയുന്നുണ്ട് അനലോജിയിൽ Let's look at the word pigtail. Appo ninge ingane theory maatram parnadundu you won't be able to understand. So let me prove this through an example. And that is pigtail. Pigtail ennulla vaakku nammal poyathil padichirunnu alle. Pigtail. Okay. So let's look at the word pigtail. To make an analogy we first write the related words then we try to make connections. അപ്പോൾ നമുക്ക് ഒരു അനലോജി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമുക്കൊരു അനലോജി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഫസ്റ്റ് നമ്മൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേർഡ്സ് എഴുതും അപ്പോൾ പിക്ടയിൽ എവിടെയായിരുന്നു പോയത്തിൽ പോയത്തിൽ ഒരാളിന് പിക്ടയിൽ ഉണ്ടെന്ന് പറഞ്ഞല്ലേ ആ പിക്ടയിൽ എവിടെയായിരുന്നു ഹെഡിലായിരുന്നു അല്ലേ അപ്പോൾ എന്താ പറഞ്ഞേ ആദ്യം നമ്മൾ ഒരു വേർഡ് എഴുതും പിന്നീട് ആ വേർഡിൻ്റെ അനലോജി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ വേർഡുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വേർഡ് എഴുതും പിന്നീടാണ് അനലോജി എഴുതുക അനലോജി എങ്ങനെ എഴുതുക pigtail is to head pigtail is to head pigtail evideyana head ilana le pigtail is to head pigtail is to head pinneyo
അത് കഴിഞ്ഞ് വേറൊരു വാക്കും കൂടെ പറയാനാണ്. അപ്പോൾ ഇതാണ് അനലോജി കേട്ടോ. അനലോജി എഴുതാൻ പറയുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക, പിഗ്ടെയിൽ ഈസ് ടു ഹെഡ്. അപ്പോൾ രണ്ട് വാക്ക് രണ്ട് കാര്യങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്ത് കണ്ടോ, രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള സിമിലാരിറ്റി സെയിം സെയിം എന്താണ്, പിഗ്ടെയിൽ ഹെഡിലാണ്, അവിടെയാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് തമ്മിൽ അങ്ങനെ ഒരു എന്താ പറയുക സിമിലാരിറ്റി ഉണ്ട്, അങ്ങനെ ഒരു സിമിലാരിറ്റി ഉണ്ട് പിഗ്ടെയിലും ഹെഡും തമ്മിലൊരു സിമിലാരിറ്റി. അതിനെ അങ്ങനെ തമ്മിൽ ജോയിൻ്റ് ആയിട്ട് നമുക്കല്ല കോമൺ ആയിട്ട് പറയാവുന്നൊരു ഫീച്ചർ ഉണ്ട്. എന്താ, ഇത് രണ്ടും രണ്ടും റിലേറ്റഡ് ആണെന്ന് കാണിക്കാനാണ് പിഗ്ടെയിൽ ഈസ് ടു ഹെഡ്. അപ്പോൾ അങ്ങനെ ചെയ്യാനും നമ്മൾ അനലോജി യൂസ് ചെയ്യും. അപ്പോൾ പിഗ്ടെയിൽ എന്നൊരു വാക്കിൻ്റെ അനലോജി നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തിയത്, ആദ്യം പിഗ്ടെയിൽ എഴുതി, ദെൻ വി ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദ റിലേറ്റഡ് വേർഡ് ടു ദിസ് വേർഡ്. ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള വേർഡ് കണ്ടുപിടിച്ചു, ആൻഡ് വി നോ ദാറ്റ് പിഗ്ടെയിൽ ഇസ് കണക്റ്റഡ് ടു ദ ഹെഡ്. ഹെഡിൽ കണക്റ്റഡ് ആണെന്ന് നമുക്ക് അറിയാവുന്നത് കൊണ്ട് വി ഹാവ് റിട്ടൺ ഹെഡ്. ദെൻ വി ഹാവ് മെയ്ഡ് അനലോജി. എന്നിട്ട് നമ്മൾ അനലോജി ഉണ്ടാക്കി, എന്തെന്ന് ആ പിക്ടെയിൽ മുസ്റ്റാഷ് ഫേസ് അല്ലേ, മീശ എവിടെയാണ് ഫേസ്. അപ്പോൾ മസ്റ്റാഷ് എന്നൊരു വാക്ക് തന്നാൽ നമ്മൾ എന്തെഴുതും, ഫേസ് എന്നുള്ള അടുത്ത വാക്ക് കണ്ടുപിടിച്ചു എങ്കിലല്ലേ വി ക്യാൻ ഡു ദാറ്റ് കമ്പാരിസൺ. എങ്കിൽ മാത്രമേ നമുക്ക് കമ്പാരിസൺ ചെയ്യാൻ പറ്റൂ, സോ ദാറ്റ് വി ക്യാൻ മേക്ക് അനലോജി ഓൾസോ. എന്നാലേ നമുക്ക് അനലോജിയും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി നമുക്ക് എങ്ങനെ പറയാം മസ്റ്റാഷും ഫേസുമായിട്ട് റിലേറ്റ് ചെയ്ത് എങ്ങനെ അതിൻ്റെ അനലോജി ഉണ്ടാക്കാം. മസ്റ്റാഷ് ഈസ് ടു ഫേസ് അല്ലേ, മൊസ്റ്റാഷ് ഈസ് ടു ഫേസ്. എങ്ങനെ എഴുതാം, മൊസ്റ്റാഷ് ഈസ് ടു ഫേസ്. ഡിഡ് യു അണ്ടർസ്റ്റാൻഡ്. അപ്പോൾ വെൻ വി വോണ്ട് ടു മേക്ക് ആൻ അനലോജി ഓഫ് എ പർട്ടിക്കുലർ വേർഡ്, ഫസ്റ്റ് വി നീഡ് ടു റൈറ്റ് ദ ഫസ്റ്റ് വേർഡ്, ദെൻ വി നീഡ് ടു റൈറ്റ് ദ റിലേറ്റഡ് വേർഡ്, ആൻഡ് ആഫ്റ്റർ ദാറ്റ് വി ക്യാൻ മേക്ക് അനലോജി ബൈ കണക്റ്റിംഗ് ദ വേർഡ്സ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അനലോജി ഉണ്ടാക്കുന്നത്. ഇനി അടുത്തതോ, ലെറ്റ് അസ് ടേക്ക് സം മോർ വേർഡ്സ് ആൻഡ് ലിസ്റ്റ് റിലേറ്റഡ് വേർഡ്സ്. നമുക്ക് കുറച്ച് വേർഡ്സും കൂടി എക്സാമ്പിളായിട്ട് വരാം, എന്നിട്ട് ആ എക്സാമ്പിൾസിന് റിലേറ്റഡ് ആയിട്ടുള്ള വേർഡ്സും കൂടി നമുക്ക് എഴുതാം. ഓക്കെ, ഐ എം ഗോയിങ് ടു റൈറ്റ് ദാറ്റ് ഹിയർ. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, ദിസ് ഈസ് എ ന്യൂ ടോപ്പിക് ആൻഡ് ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്. എന്തെന്നാണ് എഴുതിയിരിക്കുന്നത്? ഓക്കെ, സ്പെക്ടക്കിൾസ്. സ്പെക്ടക്കിൾസ് സ്പെക്ടക്കിൾസ് എന്താണെന്നറിയാലോ, മിസ്സിൻ്റെ മുഖത്തിരിക്കുന്ന സാധനം അല്ലേ. പിന്നെയോ, വാച്ച്. പിന്നെയോ, ഫ്രെയിം. ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ നോക്കുക, സ്പെക്ടക്കിൾസ് എന്നൊരു വാക്ക് കിട്ടി. വാട്ട് വി നീഡ് ടു ഡു, വി നീഡ് ടു ഫൈൻഡ് ഔട്ട് എ റിലേറ്റഡ് വേർഡ്. നമുക്ക് ആ സ്പെക്ടക്കിൾസിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വേർഡ് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കറിയാം സ്പെക്ടക്കിൾസ് ശരിക്കും എവിടെയാണ്, വി ഹാവ് ടു വെയർ ഇറ്റ് ഓൺ ദ ഫേസ്. നമ്മൾ ഫേസിലാണ്, പക്ഷെ അത് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്ന ആരുമായിട്ടാണ്, ഐസ് അല്ലേ. അപ്പോൾ നമുക്ക് ഐസ് തന്നെ എഴുതാം, ഐസ് എഴുതി. അതുപോലെ വാച്ചോ, വാച്ച് എവിടെയാണ് നമ്മൾ കെട്ടുക, ഇവിടെ അല്ലേ. ആൻഡ് വാട്ട് ഇസ് ദിസ് പാർട്ട് നോൺ, ഈ പാർട്ടിന് എന്താ പേര്, നമ്മുടെ ബോഡിയുടെ ഈ ഒരു പാർട്ടിന് പറയുന്ന പേരെന്താ, റെസ്റ്റ്. അതുകൊണ്ടല്ലേ നമ്മൾ ആ ഭാഗത്ത് കെട്ടുന്ന വാച്ചിന് റെസ്റ്റ് വാച്ച് എന്ന് പറയുന്നത്. ഡബ്ല്യു സൈലൻറ്റ് ഹിയർ. ദെൻ വാട്ട്, ഫ്രെയിം. ഫ്രെയിമോ, ഡയൽ അല്ലേ, ഫ്രെയിം ഡയൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രെയിമിന് ഡയലുമായിട്ട് കണക്ട് ചെയ്തു, വാച്ചിന് റിസ്റ്റുമായിട്ട് കണക്ട് ചെയ്തു, ആൻഡ് സ്പെക്ടക്കിൾസിനെ ഐസുമായിട്ട് കണക്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, വി വെയർ സ്പെക്ടക്കിൾസ് ഓവർ അവർ ഐസ് ബട്ട് വി വെയർ വാച്ചസ് ഓൺ അവർ റിസ്റ്റ്. സ്പെക്ടക്കിൾസ് ഹാവ് എ ഫ്രെയിം വൈൽ എ വാച്ച് ഹാസ് എ ഡയൽ. ഓക്കെ, അപ്പോൾ ഇനി ഫ്രെയിമും ഡയലും നമ്മൾ നോക്കിക്കേ. സ്പെക്ടക്കിൾസ്, സ്പെക്ടക്കിൾസിനെ ഐസുമായിട്ട് കണക്ട് ചെയ്തു, വാച്ചിനെ റിസ്റ്റുമായിട്ട് കണക്ട് ചെയ്തു, ഫ്രെയിമിന് ഡയലുമായിട്ടും കണക്ട് ചെയ്തു. എന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞോ, സ്പെക്ടക്കിൾസ്, വി വെയർ സ്പെക്ടക്കിൾസ് ഓവർ ആർ ഐസ്. നമ്മൾ സ്പെക്ടക്കിൾസ് നമ്മുടെ ഐസിലേക്ക് വെക്കും. പിന്നെയോ, നമ്മളിത് കണക്ട് ചെയ്യുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെയോ, ബട്ട് വി വെയർ വാച്ചസ് ഓൺ ആർ റിസ്റ്റ്. പക്ഷേ നമ്മൾ വാച്ച് എവിടെയാ, റിസ്റ്റിലാണ് ധരിക്കുക. പിന്നെയോ, സ്പെക്ടക്കിൾസ് ഹാവ് എ ഫ്രെയിം. ഈ സ്പെക്ടക്കിൾസിനാണ് ഫ്രെയിം ഉള്ളത് അല്ലേ, ഇത് ഫ്രെയിം അല്ലേ, ഇത് ഗ്ലാസ്, ഇത് ഫ്രെയിം. അപ്പോൾ സ്പെക്ടക്കിൾസിനാണ് ഫ്രെയിം ഉള്ളത്, പക്ഷേ വാച്ചിന് എന്താണുള്ളത്, ഡയൽ അല്ലേ, ഡയലാണ് വാച്ചിനുള്ളത്. സോ വി ക്യാൻ റൈറ്റ് അനലോജീസ് ലൈക്ക് ദിസ്.
സ്പെക്ടക്കിൾസ് ആർ ടു ഐസ് ആസ് വാച്ചസ് ആർ ടു റിസ്റ്റ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, കണക്ഷന് വേണ്ടിയിട്ട് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ആദ്യം നമ്മൾ കൂടുതൽ എക്സ്പ്ലനേഷൻ കൊടുക്കും. കൂടുതൽ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് എന്തിനാണ്? ആ റിലേഷൻഷിപ്പ് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് വ്യക്തമാക്കാൻ വേണ്ടി അനലോജിയിൽ നമ്മൾ കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഓർ എക്സ്പ്ലനേഷൻ വി വിൽ ഡു. അത് നമ്മൾ ഓൾറെഡി ഇൻഫോം, അതായത് നമ്മൾ തിയറിയിൽ പറഞ്ഞിട്ടുണ്ടായി ഡെഫിനിഷനകത്ത്. പിന്നെന്താ പറയുന്നത്? പിന്നെ നമ്മൾ അനലോജി എഴുതും അല്ലേ. അനലോജി എഴുതുന്നത് എങ്ങനെയാണ്? സോ വി ക്യാൻ റൈറ്റ് അനലോജീസ് ലൈക്ക് ദിസ്. സ്പെക്ടക്കിൾസ് ആർ ടു ഐസ്. സ്പെക്ടക്കിൾസ് ആ ഐസിന് വേണ്ടിയിട്ടാണ് അല്ലേ. സ്പെക്ടക്കിൾസ് ആർ ടു ഐസ്. സ്പെക്ടക്കിൾസ് ആർ ടു ഐസ് ആസ് വാച്ചസ് ആർ ടു റിസ്റ്റ്. ആസ് നമ്മൾ അടുത്ത കാര്യം പറയല്ലേ. അടുത്ത കാര്യം പറയുന്ന ഏതിനെ കുറിച്ചാണ് പറയുന്നത്? വാച്ചസ്. ഇത് അടുത്ത ലൈനിൽ എഴുതണമെന്ന് നിർബന്ധമൊന്നും ഇല്ല. ഐ ആം ജസ്റ്റ് ഡൂയിങ്. സ്പെക്ടക്കിൾസ് ആർ ടു ഐസ്. സ്പെക്ടക്കിൾസ് ഐസിന് വേണ്ടിയിട്ടാണ്. ആസ് വാച്ചസ് ആർ ടു റെസ്റ്റ് അല്ലേ. വാച്ചസ് ആർ ടു റെസ്റ്റ്. അപ്പം നോക്കിക്കേ, വാച്ചസ് ആർ ടു റെസ്റ്റ്. വാച്ചസ് എവിടത്തേക്കാണ്? റെസ്റ്റ്. ഓക്കെ. Then, a frame is to spectacles as a dial is to a watch. അത് കഴിഞ്ഞിട്ട് പറയാം. ഫ്രെയിം, ഫ്രെയിം എന്തിനു വേണ്ടിയിട്ടാണ്? ഫ്രെയിം, a frame is to spectacles as a dial is to a watch. എന്നിട്ട് പറഞ്ഞു ഫ്രെയിം എന്ന് പറഞ്ഞാൽ സ്പെക്ടക്കിൾസിന് വേണ്ടിയിട്ടാണ്, അതുപോലെ ഡയൽ എന്ന് പറഞ്ഞാൽ വാച്ചിന് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഒരു കമ്പാരിസനും കൂടി, അതാണ് അനലോജി. ഇവിടെ ഇത് ഈ ചെയ്തിരിക്കുന്നതാണ് അനലോജി. സ്പെക്ടക്കിൾസ് ആർ ടു ഐസ് ആസ് വാച്ചസ് ആർ ടു റെസ്റ്റ്. അതുപോലെ തന്നെ ഫ്രെയിമിനെ കുറിച്ചും കണക്ട് ചെയ്തു. എ ഫ്രെയിം ഈസ് ടു സ്പെക്ടക്കിൾസ് ആസ് എ ഡയൽ ഈസ് ടു എ വാച്ച്. അപ്പോൾ ഇതാണ് അനലോജി. ലെറ്റ് അസ് ലുക്ക് അറ്റ് സം മോർ എക്സാമ്പിൾസ്. ഐ തിങ്ക് ദിസ് ഇസ് ഇനഫ് ഫോർ ടുഡേസ് പാർട്ട്. ആൻഡ് ദ മോർ എക്സാമ്പിൾസ് ആൻഡ് ദ ആക്ടിവിറ്റീസ് വി ക്യാൻ ഡു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. ടിൽ ദെൻ യു ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.